നമസ്കാരം. ക്രൈസ്തവർ ഇന്ന് നേരിടുന്ന പ്രധാന വെല്ലുവിളികളും പ്രതിസന്ധികളും പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനായി ഷെക്കീന ടെലിവിഷൻ ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മലനാട്, ഇടനാട്, തീരദേശ മേഖലകളിലെ ക്രൈസ്തവർ ഇന്ന് സാമ്പത്തികമായി നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. കേരളത്തിൽ മെച്ചപ്പെട്ട ജോലി സാധ്യതകൾ ഇല്ലാത്തതും 2 വർഷം മുമ്പ് വരെ സർക്കാർ ജോലികളിൽ സംവരണമില്ലാതിരുന്നതും നമ്മുടെ ആളുകളെ വിദേശങ്ങളിലേക്ക് കുടിയേറ്റക്കാരാക്കുന്നതിന് ആക്കം കൂട്ടി. മാത്രവുമല്ല, ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ കൃത്യമായി നേടിയെടുക്കുവാൻ സാധിക്കാതിരുന്നതും അർഹമായ സർക്കാർ ധനസഹായങ്ങളും ആനുകൂല്യങ്ങളും താഴെത്തട്ടിലുള്ള ക്രൈസ്തവ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാതിരിക്കുവാൻ ചില തൽപരകക്ഷികൾ നടത്തിയ ഇടപെടലുകളും ഈ ഒരു സമുദായത്തെ സാമ്പത്തികമായി വളരെയധികം തളർത്തിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും സഭാ സംഘടനകളിലും മീറ്റിങ്ങുകളിലുമൊക്കെ ചർച്ചയാവുമ്പോൾ ചില ക്രൈസ്തവ നാമധാരികൾ സഭാ നേതൃത്വത്തിനെതിരെയാണ് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. അഭിവന്ധ്യ പിതാക്കന്മാർ അരമനകളിലെ സുഖലോലിതയിൽ കഴിയുന്നവരാണ് എന്ന തെറ്റിദ്ധാരണ പരത്തുവാനും ഇക്കൂട്ടർ പരിശ്രമിക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ക്രൈസ്തവ കുടുംബങ്ങൾക്ക് അർഹമായ സർക്കാർ ധനസഹായങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും വാങ്ങിയെടുക്കുന്നതിന് അവനെ പ്രചോദിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനുമായി സീറോ മലബാർ സഭയിലെ വിവിധ രൂപതകൾ അഭിവന്ധ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ മുന്നിട്ടിറങ്ങിയ വിവരം ഇക്കൂട്ടർ മറന്നുപോയിരിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള കാർപ്പ്, തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള AFC എന്നറിയപ്പെടുന്ന അതിരൂപത ഫെസിലിറ്റേഷൻ സെന്റർ, ഇരിഞ്ഞാലക്കുട രൂപതയിലെ CMRF, താമരശ്ശേരി രൂപതയിലെ എയ്ഡർ, മാനന്തവാടി രൂപതയുടെ ഫെഡാർ ഫൗണ്ടേഷൻ, ഇടുക്കി രൂപതയുടെ കെയർ എന്നിങ്ങനെ ഓരോ രൂപതകളും അവരാൽ കഴിയുന്ന വിധത്തിലുള്ള ഫെസിലിറ്റേഷൻ സെന്ററുകൾ അഥവാ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. എന്നാൽ ഇവയൊക്കെ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? ഓരോ രൂപതകളിലുമുള്ള ഇത്തരം സംവിധാനങ്ങളെപ്പറ്റിയുള്ള അറിവ് ആ രൂപതയിലുള്ള അംഗങ്ങൾക്കെങ്കിലും ഉണ്ടോ? നേതൃത്വത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഇത്തരം കാര്യങ്ങളിൽ നൽകുന്ന പിന്തുണയുണ്ട്? ഇത്തരം സംവിധാനങ്ങൾ ഇടവകളിൽ പ്രവർത്തിക്കുന്നതിന് വൈദികരും സംഘടനാ നേതൃത്വങ്ങളും നൽകുന്ന പങ്കെന്ത്? ഇന്ന് ഫയർ റൂമിൽ ചർച്ച ചെയ്യുന്നു. രൂപതകളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കുകളുടെ ലക്ഷ്യവും പ്രതിസന്ധിയും. ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരണങ്ങൾക്കായി എത്തിയിട്ടുള്ളത് ചങ്ങനാശ്ശേരി അതിരൂപത കാർപ്പ് ഡയറക്ടർ ഫാദർ ജെയിംസ് കൊക്കാവയലിൽ, തൃശൂർ അതിരൂപത ഫെസിലിറ്റേഷൻ സെന്റർ AFC കൺവീനർ ശ്രീ ജോമി ജോൺസൺ. രണ്ടുപേർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. ഫാദർ ജെയിംസ് കൊക്കാവയലിൽ, കാർപ്പ് ആരംഭിച്ചിട്ട് ഏകദേശം 3 വർഷത്തിലധികമായി. ഇത്തരമൊരു ആശയം അല്ലെങ്കിൽ കാർപ്പ് ആരംഭിക്കുവാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? അതിൽ സഭാ നേതൃത്വം, അതായത് പിതാക്കന്മാരുടെയൊക്കെ പിന്തുണ എത്രത്തോളമുണ്ട്, എന്താണ് എന്നൊന്ന് വിശദീകരിക്കാമോ? 2019 സെപ്റ്റംബർ 14 വിശുക്കുസിന്റെ പുകഴ്ചയുടെ തിരുനാളിനാണ് കാർപ്പ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തിലെ സമുദായത്തിലെ ആളുകൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ അവസരങ്ങളൊക്കെ നിഷേധിക്കപ്പെടുന്നു. അവ ആളുകളിൽ എത്തിക്കുക അല്ലെങ്കിൽ അവയെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക, അതോടൊപ്പം തന്നെ ഇവ നേടിയെടുക്കുക സർക്കാരിൽ നിന്നും. ഇപ്രകാരമുള്ള ആനുകൂല്യങ്ങൾ അവകാശങ്ങൾ അർഹമായത് പലപ്പോഴും നഷ്ടപ്പെടുകയും നമുക്കെതിരായിട്ടുള്ള നിയമനിർമ്മാണങ്ങളും പദ്ധതി പ്രഖ്യാപനങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അവയ്ക്ക് എതിരായിട്ടുള്ള ഒരു പോരാട്ടം നടത്തുക, അതോടൊപ്പം തന്നെ ആളുകളിൽ ഈ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് കാർപ്പ് ആരംഭിച്ചത്. തീർച്ചയായിട്ടും അഭിവന്ധ്യ പിതാക്കന്മാരുടെ ഒരു അകമഴിഞ്ഞ പിന്തുണ എന്ന് മാത്രമല്ല, അവരുടെ നേതൃത്വവും തീർച്ചയായിട്ടും ഈ കാർപ്പിന്റെ പ്രവർത്തനങ്ങളിലുണ്ട്. അഭിവന്ധ്യ പെരുന്തോട്ടം പിതാവാണ്. ക്രൈസ്തവർക്ക് ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ള സത്യം കേരള കത്തോലിക്ക സഭയിലെ മെത്രാന്മാരുടെ ആദ്യം പരസ്യമായിട്ട് പൊതുവേദിയിലെ കോട്ടയത്ത് നാഗമ്പലത്ത് നടന്ന ഒരു സമ്മേളനത്തില് പരസ്യമായിട്ട് പിതാവ് അത് സംസാരിച്ചു. അത് ഒത്തിരിയേറെ വാർത്തയും വിവാദങ്ങളും ഒക്കെ ആകുകയും ചെയ്തു. അതിനുശേഷമാണ് ഇക്കാര്യങ്ങളെ കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതിനും നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ഒക്കെയായിട്ടുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. തുടർന്ന് അഭിവന്ധ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോയി കാണുകയും മുഖ്യമന്ത്രിക്ക് നിവേദനം 2019 ഡിസംബർ 20 നിവേദനം സമർപ്പിക്കുകയും ഭീമ ഹർജികളെ വിവിധ രൂപതകളിൽ നിന്ന് സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു. അന്ന് ആ ഹർജികളിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിറവേറിക്കൊണ്ടിരിക്കുന്നത്. GWS നടപ്പിലായി, അതുപോലെ തന്നെ JB കോശി കമ്മീഷൻ നമ്മളെ കുറിച്ചുള്ള പഠനത്തിന് വന്നു, പിന്നെ 80-20 അനുപാതം പിന്നെ മാറ്റപ്പെട്ടു. അങ്ങനെ അന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്ത പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഒക്കെ ഇപ്പോഴെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്രകാരം നമ്മുടെ കാർപ്പിനും അതുപോലെ തന്നെ രൂപതകളിലെ ഹെൽപ്പ് ഡെസ്കുകൾക്കും അതോടൊപ്പം തന്നെ സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ഈ ഹെൽപ്പ് ഡെസ്കുകളെയും രൂപതകളുടെ സംവിധാനങ്ങളെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് അതിന്റെ നേതൃത്വം നൽകുന്നു. കമ്മീഷന്റെ നേതൃത്വത്തിലെ ഇപ്രകാരമുള്ള ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരം സർക്കാർ സംവിധാനങ്ങളെയും അതോടൊപ്പം തന്നെ കോടതിയെയും ഒക്കെ സമീപിക്കുന്നുണ്ട്. നമ്മുടെ EWS സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടും
പല ഡിപ്പാർട്ട്മെന്റുകളും നടപ്പിലാക്കാതിരുന്നപ്പോൾ അവയൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയും നിവേദനങ്ങളെ മുഖ്യമന്ത്രിക്കും അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്ക് നൽകുകയും ബി എസ് സി നഴ്സിംഗ് പോലെയുള്ള ചില ഇതില് നമ്മളെ ഹൈക്കോടതിയിലെ കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്താണ് ഈ ഡബ്ല്യു എസ് ആനുകൂല്യങ്ങളെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് എല്ലാ ഇതിലേക്കും നമ്മൾ നടപ്പിലാക്കിയത്. അതുപോലെ തന്നെ പി എസ് സിയിലും നടപ്പിലാക്കുവാനായിട്ട് നമ്മുടെ വലിയൊരു സഭയുടെ വലിയൊരു പരിശ്രമം അതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ അഭിനന്ദ പിതാക്കന്മാർ തന്നെയാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. പിതാക്കന്മാരുടെ പേരോടൊപ്പോടും കൂടിയ നിവേദനങ്ങളും ഒക്കെയാണ് സർക്കാർ തലങ്ങളിൽ എല്ലായ്പ്പോഴും കൊടുത്തിട്ടുള്ളത്. അവയൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എല്ലാ പിതാക്കന്മാരും അഭിനന്ദിയ ആൻഡ്രോസ് താഴത്തെ പിതാവ് പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ ചെയർമാനാണ്, അതുപോലെ തന്നെ അഭിനന്ദിയ പെരുന്തോട്ടം പിതാവ് ചേനാശ്ശേരി ധ്രുവ അധ്യക്ഷനാണ്, അഭിനന്ദ തറയിൽ പിതാവ് ഈ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ കൺവീനറാണ്, അതുപോലെ തന്നെ മറ്റു പിതാക്കന്മാരും ഒക്കെ ഇങ്ങനെയുള്ള നിവേദനങ്ങളിലെ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ കാണുന്ന കാര്യത്തില് അഭിനന്ദ അറയ്ക്കൽ പിതാവ്, അഭിനന്ദിയ കല്ലറിങ്ങാട്ട് പിതാവ്, നമ്മുടെ സഭയിലെ പിതാക്കന്മാരെല്ലാവരും കൂടെ ഉള്ള ഒരു സംയുക്തമായിട്ടുള്ള സംരംഭം ഇതിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ പിതാക്കന്മാരും ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ സിറമലബാർ സഭയിലെ പിതാക്കന്മാരെല്ലാം ഇക്കാര്യത്തില് ഏക മനസ്സോടുകൂടി ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങളെ ചെയ്യുന്നതിലെ വളരെയധികം ബെത്ത ശ്രദ്ധാലുക്കളാണ്. പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും അതുപോലെ തന്നെ വിവിധ രൂപതകൾ ഡിപ്പാർട്ട്മെന്റുകളിലും പിന്നെ മുഖ്യമന്ത്രിക്ക് നിവേദനങ്ങൾ അയക്കുന്നതിലും നേരിട്ട് കാണുന്നതിലും കോടതികളിലെ കേസുകൾ ഫയൽ ചെയ്യുന്നതിലും അതിന്റെ സാമ്പത്തിക ചെലവുകളുടെ കാര്യത്തിൽ ഒക്കെ നമ്മുടെ എല്ലാ രൂപതകളും വളരെയധികം സഹകരിക്കുകയും പിതാക്കന്മാരുടെ വലിയൊരു പിന്തുണ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യവും കേസിന് പോകുമ്പോൾ ഓരോ രൂപതകളാണ് അതിന്റെ സാമ്പത്തിക ചെലവുകൾ എടുക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും ഒരു വലിയ സഹകരണത്തോടുകൂടി നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ സർക്കാരിൽ നിന്ന് ഈ രണ്ടു മൂന്ന് വർഷങ്ങൾ കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വ്യക്തമാണ്, പിതാക്കന്മാരൊക്കെ സഭാ നേതൃത്വം ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു എന്നുള്ളത് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാർപ്പിന്റെ പ്രവർത്തനങ്ങൾ, കാർപ്പ് എന്തൊക്കെ കാര്യങ്ങളിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത്തരം കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ? കാർപ്പിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്മ്യൂണിറ്റി അവയർനെസ് ആൻഡ് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ എന്നുള്ളതാണ്. അതായത് ക്രൈസ്തവരിലെ സമുദായ അവബോധം, കമ്മ്യൂണിറ്റി അവയർനെസ്, സമുദായ അവബോധം വളർത്തുക, അതുപോലെ തന്നെ അവകാശങ്ങളെ സംരക്ഷിക്കുക, ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് കാർപ്പ് പേരുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്രകാരം സമുദായ ബോധം ഉണ്ടെങ്കിൽ മാത്രമേ അവകാശങ്ങളെ കുറിച്ചുള്ള ഒരു ബോധ്യം ഉണ്ടാകത്തുള്ളൂ. കാർപ്പ് പലതരത്തിലെ മുമ്പേ ഞാൻ സൂചിപ്പിച്ചതുപോലെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിലെ നിവേദനങ്ങളും കോടതികളിൽ കേസുകളും ഒക്കെ നടത്തുന്ന കാര്യങ്ങള് ചെയ്യുന്നു. പൊതുവായിട്ടുള്ള വിഷയങ്ങളും അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് പോലെയുള്ള കാര്യങ്ങളില് തീരെ പാവപ്പെട്ടവർക്ക് കേസ് നടത്താൻ ബുദ്ധിമുട്ടുള്ളവരെയും നമ്മള് സഹായിക്കുന്ന ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ വില്ലേജ് ഓഫീസുകളെ സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് മറ്റു ആനുകൂല്യങ്ങളൊക്കെ അർഹരായിട്ട് നൽകാതിരിക്കുന്നവരെ നമ്മളെ വിളിച്ച് നേരിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുകയോ അല്ലെങ്കിൽ പരാതികൾ നൽകുകയോ ഒക്കെ ചെയ്ത് നമ്മളെ ധാരാളം പേർക്ക് പ്രത്യേകിച്ച് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ മറ്റു ആനുകൂല്യങ്ങളൊക്കെ മേടിച്ച് നൽകുവാനായിട്ട് നമ്മളെ തയ്യാറാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നടത്തുന്ന വലിയൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ്. സർക്കാരിന്റെ ഓരോ പദ്ധതികളും അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മുടെ ബോധവൽക്കരണങ്ങൾ നടത്തുന്നു. അതിനായിട്ട് കാർപ്പ് ആദ്യം ചെയ്തത് ഒരു പഠന ഗ്രന്ഥം, കേരള ക്രൈസ്തവർ അവസ്ഥയും അവകാശങ്ങൾ എന്ന് പറഞ്ഞ ഒരു പഠന ഗ്രന്ഥം 2019 തന്നെ പ്രസിദ്ധീകരിച്ചു. അതിൽ നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ അതിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരിടുന്ന വെല്ലുവിളികള്, പിന്നെ അതുപോലെ സർക്കാർ പദ്ധതികൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. പിന്നെ അതുപോലെ തന്നെ കാർപ്പ് ചേനാശ്ശേരി അതിരൂപതയിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ഇടവകകളിൽ നിന്നും ഹെൽപ്പ് ഡെസ്ക് റെപ്രസെന്റേറ്റീവ് മെമ്പേഴ്സ് ഉണ്ട്, അവരെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ട്, അതുപോലെ തന്നെ ഫൊറോന തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. എല്ലാവിധ നോട്ടിഫിക്കേഷൻസും തൊഴിലവസരങ്ങളെ, വിദ്യാഭ്യാസ അവസരങ്ങളെ, മറ്റ് ജോലി സാധ്യതകളെ, സ്കോളർഷിപ്പുകളെ, ഇപ്രകാരം വരുന്ന നോട്ടിഫിക്കേഷനും അവയെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളും അപ്പോൾ തന്നെ നമ്മള് ആളുകളിലേക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ഇന്ന് കൈമാറുന്നുണ്ട്. അതുകൂടാതെ കാർപ്പിനെ കാർപ്പ് ചേനാശ്ശേരി ഗ്രൂപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റ് വഴി ആളുകൾക്ക് എല്ലാ സർക്കാർ പദ്ധതികളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അവയുടെ എല്ലാത്തിന്റെയും അപേക്ഷാ ഫോമുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഒരുമിച്ച് നൽകാനായിട്ടും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ സർക്കാർ ഉത്തരവുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള അതോടൊപ്പം തന്നെ നമ്മൾ ഇടവകകളിലെ ക്ലാസ്സുകള്, പ്രോഗ്രാമുകളൊക്കെ വഴിയായിട്ട് ആളുകളെ ഈ കാര്യങ്ങളിൽ ഒരു അവയർനെസ് നൽകുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഓക്കെ ഓക്കെ, വ്യക്തമാണ്. ശ്രീ ജോമി ജോൺസൺ, AFC അതിരൂപത ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു വെബ്സൈറ്റ് ഉണ്ടാവുക എന്നുള്ളത്.
വെബ്സൈറ്റോട് കൂടിയിട്ട് തന്നെയാണ് അതിർവിത ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചായിട്ടാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് AFC പ്രവർത്തന ശൈലി, വെബ്സൈറ്റുകൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അത്തരം കാര്യങ്ങളെ പറ്റി എന്താണ് അങ്ങയുടെ അഭിപ്രായം? നിങ്ങൾക്കറിയാവുന്ന പോലെ അതിരൂപത ഫെസിലിറ്റേഷൻ സെന്റർ തൃശ്ശൂർ അതിരൂപതയിലെ AFC എന്ന ചുരുക്ക പേരിലെ ഫാമിലി അസോസിയേറ്റിന്റെ കീഴിൽ കഴിഞ്ഞ 2 വർഷമായി പ്രവർത്തിച്ചു വരുന്നു. കൃത്യമായി പറഞ്ഞാൽ 2020 ഒക്ടോബർ 13 അഭിയന്യ താഴ്ത്തു പിതാവ് ആണ്ട് താഴ്ത്തു പിതാവ് AFC ഉദ്ഘാടനം ചെയ്തത്. അന്ന് തന്നെ നമ്മുടെ വെബ്സൈറ്റ് പ്രവർത്തനം ആരംഭിച്ചു. തീർച്ചയായും AFC എല്ലാ പ്രൊജക്ടുകളും കൃത്യമായി വെബ്സൈറ്റിൽ ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് പദ്ധതിയെ കുറിച്ചുള്ള പേര്, അതിന്റെ ചെറിയൊരു വിവരണം, അതിനപേക്ഷിക്കേണ്ട അവസാന തീയതി, അതിന്റെ പ്രായപരിധി, അതിനെന്തൊക്കെയാണ് നിബന്ധനകൾ, അതിന് ഹാജരാക്കേണ്ട മറ്റ് രേഖകൾ എന്തൊക്കെയാണ്, അത് എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിന്റെ അപേക്ഷയുടെ ലിങ്ക്, അതല്ലെങ്കിൽ PDF, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ അപേക്ഷ ഫോം PDF ആയി കൊടുത്തിരിക്കുന്നു. ഇത് അപേക്ഷ പൂരിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എവിടെയാണ് സമർപ്പിക്കേണ്ടത്, ഇതിനെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽഡായി ഓരോ പ്രൊജക്ടുകളിലായി AFC ഉള്ള വെബ്സൈറ്റിനകത്ത് കൊടുത്തിരിക്കുന്നു. www.AFCTCR എന്നുള്ള പേരിലുള്ള വെബ്സൈറ്റ് കഴിഞ്ഞ 2 വർഷങ്ങൾ കൊണ്ട് തന്നെ ഏതാണ്ട് 1.5 ലക്ഷത്തോളം പേര് സന്ദർശിച്ചു കഴിഞ്ഞു. തൃശ്ശൂർ അതിരൂപതയിലെ മുഴുവൻ ഇടവകളിലേക്കുമുള്ള കുടുംബ കൂട്ടായ്മ ഗ്രൂപ്പുകൾ വഴി ഈ വെബ്സൈറ്റിലൂടെ AFC ഓരോ പ്രൊജക്ടുകളും സാധാരണക്കാരിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഈ ഇടവകയിലുള്ള കോർഡിനേറ്റർമാർ വഴി ഇതിലുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും ഈ ഗുണഭോക്താക്കളെ അവരെ അങ്ങോട്ട് ചെന്ന് അവരെ സമീപിച്ച് ഈ പ്രൊജക്റ്റില് അല്ലെങ്കിൽ ഈ സ്കോളർഷിപ്പില് അല്ലെങ്കിൽ ഈ ആനുകൂല്യത്തില് അപേക്ഷിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കി കൊടുക്കുകയും അതിന് വേണ്ട മറ്റ് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരു അപേക്ഷയുടെ കൂടെ പൊസിഷൻ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അതിന്റെ ഒരു അപേക്ഷ കൂടി ഈ പറയുന്ന കോർഡിനേറ്റർ ചെയ്തു കൊടുക്കുകയും അങ്ങനെ ഗുണഭോക്താക്കളെ ഏറ്റവും എളുപ്പത്തിൽ ഈ അപേക്ഷ അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഒരു സ്കോളർഷിപ്പ് നേടിയെടുക്കുന്നതിനെ പ്രാപ്തരാക്കുകയും ചെയ്യുകയാണ് തൃശ്ശൂർ അതിരൂപതയിൽ കഴിഞ്ഞ 2 വർഷമായി AFC ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ അച്ഛനിലേക്ക് വരികയാണ്. ഫാദർ ജെയിംസ് കൊക്കവയല്ലേ, ഇപ്പം കാർപ്പ് ആരംഭിക്കുന്ന സമയത്ത് അച്ഛന് ഒത്തിരിയധികം ചിന്തകളുണ്ടാവാം, സ്വപ്നങ്ങളുണ്ടാവാം, കാർപ്പിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം, സമുദായ ശാക്തീകരണം ഉണ്ടാവണം, സർക്കാരിൽ നിന്ന് വിവിധ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അത്തരമുള്ള ഒത്തിരി ലക്ഷ്യങ്ങളോട് തന്നെയായിരിക്കാം അച്ഛനും പിതാക്കന്മാരും ഒക്കെ കൂടിയാലോചിച്ചിട്ട് കാർപ്പ് ആരംഭിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഈ 3 വർഷങ്ങൾക്ക് ശേഷം അച്ഛന് എന്താണ് തോന്നുന്നത്? അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നുണ്ടോ, അല്ല എത്തിക്കൊണ്ടിരിക്കുകയാണോ, അതോ കുറെ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്നുണ്ടോ, എന്താണ് പറയാനുള്ളത്? അതിന് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് 2 വശമുണ്ട്. 1-ാമത്തെ വശം എന്ന് പറയുന്നത് സർക്കാരിൽ നിന്ന് നമുക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ ഒക്കെ നേടിയെടുക്കുക എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെ ഒത്തിരിയേറെ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ ഒത്തിരി വലിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് EWS കേരള സംസ്ഥാനത്തിൽ നടപ്പിലാക്കുക എടുക്കുവാനായിട്ടും അതെല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും അതുപോലെ തന്നെ PSC ഒക്കെ നടപ്പിലാക്കി എടുക്കുവാനായിട്ട് നമ്മൾ ഒത്തിരിയേറെ പരിശ്രമങ്ങൾ ധാരാളമായിട്ട് നടത്തിയിട്ടുണ്ട്. മറ്റു പലരും പരിശ്രമിച്ചിട്ടുണ്ടാവാം, എങ്കിലും നമ്മളും പരിശ്രമിച്ചിട്ടുണ്ട്. അത് വളരെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ 80/20 വിഷയം ഒത്തിരിയേറെ അവതരിപ്പിക്കാനും സമൂഹത്തിന്റെ ശ്രദ്ധയിലൊക്കെ കൊണ്ടുവരുവാനുമായിട്ടും ഒരു സംഘടന എന്ന നിലയിൽ അതിനു മുമ്പ് വ്യക്തികളായിട്ട് ധാരാളം പേരൊക്കെ അവതരിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ഒരു കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമം സംഘടന അങ്ങനെയൊക്കെയുള്ള ന്യൂനപക്ഷ വിഷയങ്ങളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചു. അതിലെ കോടതി വിധികളൊക്കെ വഴിയായിട്ട് അത് നടത്തിയെടുത്തപ്പെട്ടു. അത് അങ്ങനെയുള്ള വിഷയങ്ങളിൽ നമുക്ക് ഒത്തിരി ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ PSCയിലും ഒക്കെ EWS നടപ്പിലാക്കപ്പെട്ടു. അങ്ങനെ നമ്മുടെ പിന്നെ JB കോശി കമ്മീഷൻ നമ്മളെ ആദ്യം തന്നെ സർക്കാരിന് മുമ്പിൽ വെച്ച ഒരു നിവേദനമായിരുന്നു ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാന്നുള്ളത്. അപ്പൊ ആ ഒരു കമ്മീഷൻ നിലവിൽ വന്നു. ക്രൈസ്തവരുടെ അവസ്ഥകളെ കുറിച്ച് പിന്നോക്ക അവസ്ഥയെ കുറിച്ചൊക്കെ പഠിക്കുന്നതിനായിട്ടൊരു കമ്മീഷൻ നിലവിൽ വന്നു. അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളെ നമുക്ക് സർക്കാർ തലത്തിൽ നേടിയെടുക്കുവാനായിട്ട് ഈ 3 വർഷത്തെ പോരാട്ടങ്ങൾ കൊണ്ട് സാധിച്ചു. അതിന് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. പക്ഷെ നമുക്ക് ഒത്തിരിയേറെ വീഴ്ചകൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര ഫലപ്രാപ്തിയിൽ എത്താതെ വന്ന മേഖലയാണ് നമ്മുടെ ആളുകളിലേക്ക് ഈ സർക്കാർ പദ്ധതികളെ കാര്യങ്ങളെ ഒക്കെ എത്തിക്കുക എന്നുള്ളത്. നമുക്ക് നമ്മൾ എത്രമാത്രം കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചാലും അല്ലെങ്കിൽ ബോധവൽക്കരണങ്ങൾ നടത്തിയാലും പലപ്പോഴും ആളുകളിൽ അത് ഇപ്പോഴും എത്തുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഈയിടെ വളരെ വിഷമം തോന്നിയത് EWS കുറിച്ച് ഞാൻ ഏതാനും കുട്ടികളോടൊക്കെ ചോദിച്ചിട്ട് അവർക്ക് അറിയത്തുപോലും ഇല്ല, ഇങ്ങനെ സംഭവത്തെ കുറിച്ച് കേട്ടിട്ടില്ല. ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്ത ഒരു സാറ് പറയായിരുന്നു, സാർ ആ കൂട്ടായ്മ മീറ്റിംഗിൽ EWS കുറിച്ച് തന്നിട്ട് അവരൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ 3-4 വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മള് ഇത്രയധികം വ്യാപകമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നു, ധാരാളം പേര് EWS സർട്ടിഫിക്കറ്റ് വാങ്ങിയെടുക്കുന്നുണ്ട്, നമ്മളെ കിട്ടാത്ത സാഹചര്യങ്ങൾ നമ്മളെ സമീപിക്കുകയും നമ്മളവരെ പലതരത്തില് സഹായിക്കുകയും ചെയ്ത് ധാരാളം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. പക്ഷെ
ഇതിനെ കൂടുതൽ പോപ്പുലർ ആക്കുവാനായിട്ട് നമ്മുടെ എല്ലാ ആളുകൾക്കും ഇതേക്കുറിച്ച് ഒരു അവയർനെസ് കൊടുക്കുവാനായിട്ട് പലപ്പോഴും സാധിച്ചിട്ടില്ല. നമ്മുടെ ഇടവകളിലൊക്കെ ക്ലാസ്സുകളെ പലപ്പോഴും വികാരിച്ചമാർ വളരെ താല്പര്യത്തോടുകൂടി പള്ളികളിൽ ഇക്കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും നമ്മുടെ ക്ലാസ്സിനൊക്കെ വിളിക്കുകയും ചെയ്യും. പക്ഷെ വലിയ കൊറോണ ഇടവകളിൽ പോലും നമ്മൾ ഇതിന്റെ ക്ലാസ്സിനായിട്ടൊക്കെ ചെല്ലുമ്പോൾ 20-25 പേര് മാത്രമാണ് വന്നിട്ടുണ്ടാകും. നമ്മള് ഒത്തിരിയേറെ ജനശരി അതിരൂപത എന്ന് പറഞ്ഞാൽ പക്ഷെ 5 ജില്ലകൾ കവർ ചെയ്യുന്ന ഒരു അതിരൂപതയാണ്. ഒത്തിരി ദൂരങ്ങളൊക്കെ സഞ്ചരിച്ച് ചെന്ന് കഴിയുമ്പോൾ പോലും ഇത്രയും ശുഷ്കമായിട്ടുള്ള ആളുകളോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ പോകേണ്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒത്തിരിയേറെ ആളുകളിലേക്ക് ബോധവൽക്കരണം എത്തിക്കാനായിട്ട് സാധിക്കാത്തതിൽ തീർച്ചയായിട്ടും ഖേദമുണ്ട്. ഓക്കെ, അതിലെന്താണ് തടസ്സം എന്നുള്ളതാണ് അച്ഛന്റെ ഒരു കാഴ്ചപ്പാട്. അതിലെ തടസ്സങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒന്നാമത്തെ ഒരു പ്രതിസന്ധി കോവിഡ് ആണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് നമുക്ക് കോവിഡ് കാരണം നമ്മുടെ മീറ്റിങ്ങുകളെ പള്ളികളിലെ കാര്യങ്ങളൊക്കെ ഒന്നും ശക്തമായിട്ട് നടത്തപ്പെട്ടില്ല. ഇപ്പോൾ പോലും കൂട്ടായ്മകളൊക്കെ കൂട്ടായ്മ ബേസ് മീറ്റിങ്ങുകളെ വാർഡ് മീറ്റിങ്ങുകളൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ പലയിടത്തും. അതുകൊണ്ട് തന്നെ ആളുകളെ ഒത്തിരി അക്കാര്യങ്ങൾ അറിയാതെ പോയിട്ടുണ്ട്. പിന്നെ ആളുകൾക്ക് ഇതിനോടുള്ള ഒരു ഓറിയന്റേഷൻ എന്തുമാത്രം ഉണ്ട്, അല്ലെങ്കിൽ ആളുകളെ സർക്കാർ സംവിധാനങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്, അല്ലെ സർക്കാരിന് ഇന്ന പദ്ധതികളുണ്ട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആളുകളെ എപ്പോഴും ഒരു മാർജിനായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ അതിന് കാലതാമസം വരും, അല്ലെങ്കിൽ നമ്മൾ അപേക്ഷിച്ചാൽ കിട്ടത്തില്ല എന്നുള്ളൊരു ചിന്ത, അവരുടെ മുൻ അനുഭവങ്ങളൊക്കെ ഒരു പക്ഷേ അങ്ങനെയായിരിക്കാൻ കിട്ടത്തില്ല എന്നുള്ള ഒരു ചിന്ത. പക്ഷേ എപ്പോഴും അങ്ങനെയല്ല, ധാരാളം പേർക്ക് ഈ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ഹെൽപ് ഡെസ്കുകൾ വഴി അപേക്ഷിച്ചവരെ കിട്ടിയതുള്ള കാര്യങ്ങൾ ധാരാളം പേരെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പേർക്ക് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള സർക്കാർ സംവിധാനങ്ങളെ കുറിച്ചുള്ള ഒരു മുൻവിധി ഉണ്ട്. പിന്നെ സർക്കാർ ഓഫീസുകളിൽ പോകാനുള്ള ഒരു വിമുഖത ഒത്തിരി പേർക്കുണ്ട്. പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക് സർക്കാർ ഓഫീസുകളിൽ ചെന്ന് കയറാനുള്ള അവരുടെ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റ രീതിയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളവരെ ഈ അപേക്ഷകളൊക്കെ കൊടുക്കാനായിട്ട് നിർബന്ധിക്കുമ്പോൾ അവർക്ക് പലപ്പോഴും നമ്മളെന്തോ അവരോട് ഒരു ദ്രോഹം ചെയ്യുന്നു എന്നുള്ള ഒരു ഒരു ചിന്തയാണ്. അവരെ എന്തോ കാര്യത്തിൽ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ നേരത്തെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ചിന്തയാണ്. യഥാർത്ഥത്തിൽ അവർക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ മുന്നോട്ടിറങ്ങാനായിട്ട് നമ്മൾ ആവശ്യപ്പെടുമ്പോഴേ അവരെ നമ്മളെ ഒരു നെഗറ്റീവ് മനോഭാവത്തോടുകൂടി കാണുന്ന ഒരു രീതിയുമുണ്ട്. അപ്പൊ ആളുകൾക്ക് സർക്കാർ സംവിധാനങ്ങളെ സമീപിക്കാനുള്ള വിമുഖത ഒരു വലിയ പ്രശ്നമാണ്. സർക്കാർ പദ്ധതികളോട് അവർക്കുള്ള അല്ലെങ്കിൽ അവയൊന്നും കിട്ടുകയില്ല എന്നുള്ള ഒരു മുൻവിധി പലപ്പോഴും നമ്മുടെ ആളുകൾക്കുണ്ട്. പിന്നെ അവയെക്കുറിച്ച് കാര്യമായിട്ടുള്ള അറിവില്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് പലപ്പോഴും ആളുകൾക്ക് ഇതിനോടൊരു താല്പര്യം വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഓക്കെ, വ്യക്തമാണ്. ശ്രീ ജോമി ജോൺസൺ, അച്ഛൻ നേരത്തെ പറഞ്ഞ പല വിഷയങ്ങൾ അച്ഛന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന അച്ഛൻ അവിടെ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ച് കുടുംബ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ചാണ് കാർപ്പന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തൃശ്ശൂർ അതിരൂപതയിൽ ഏകദേശം 220 പള്ളികൾ ഏകദേശം ഉണ്ട് എന്നുള്ളതാണ്. അവിടെയൊക്കെ ഇപ്പം AFC രൂപീകരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. ഓരോ കുടുംബാംഗങ്ങൾക്കും സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന നിരവധിയായ ആനുകൂല്യങ്ങൾ അത് നേരിട്ട് അവർക്ക് എത്തിക്കുന്നതിനുള്ള ഒരു പരിശ്രമമാണ് കാർപ്പും ഇത് AFC പോലെയുള്ള സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ അച്ഛൻ നേരത്തെ പറഞ്ഞ പല പ്രതിസന്ധികളും ഇവിടെയും ഉണ്ടാവാം. വിവിധ ഇടവുകളിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നതിലോ ബോധവൽക്കരണങ്ങൾ കൊടുക്കുന്നതിലോ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുന്നതിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ, അത്തരം എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഈ AFC ചെറിയൊരു പ്രവർത്തനത്തെ പറ്റി പറഞ്ഞ് അതിലേക്ക് എത്താം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 2 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഈ AFC അഭിയന്ന പിതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് ഫാമിലി അപ്പോസ്റ്റോലേറ്റിന്റെ കീഴിൽ ഫാദർ ഡെന്നി താണിക്കൽ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ഞാൻ ഉൾപ്പെടുന്ന ഒരു 5 എക്സിക്യൂട്ടീവ് ബോഡിയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും ഈ പ്രൊജക്ടുകൾ സൂചിപ്പിച്ച പോലെ 125 പ്രൊജക്ടുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി, കഴിഞ്ഞ 2 വർഷങ്ങളിലായി AFC വഴി വിവിധ സ്കോളർഷിപ്പുകളായിക്കോട്ടെ, ന്യൂനപക്ഷ അവകാശങ്ങളായിക്കോട്ടെ, മറ്റു ആനുകൂല്യങ്ങളായിക്കോട്ടെ ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഈ AFC ആരംഭിക്കാനുണ്ടായ സാഹചര്യം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവർ, പ്രത്യേകിച്ച് സിറോമലബാറുകാർക്ക് ഈ പറയുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ അല്ലെങ്കിൽ സ്കോളർഷിപ്പുകൾ ഇവ അപേക്ഷിക്കുന്നതിനോ അതിനോ അത് നേടിയെടുക്കുന്നതിനോ കാണിക്കുന്ന വിമുഖത, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും ചെറിയ തടസ്സം നേരിട്ടാൽ ഇനി മുന്നോട്ടില്ല, അത് വേണ്ട എന്ന് കാണിക്കുന്ന ഒരു മനോഭാവം, ഇത് രണ്ടും മാറ്റിയെടുത്ത് പള്ളിയിൽ നിന്നും കൂടുതലായി പള്ളി ഈ പറയുന്ന ഇടവക ജനങ്ങൾക്ക് കൂടുതലായി ഒരു സൗകര്യം അല്ലെങ്കിൽ ഒരു സേവനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് AFC പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഈ പറയുന്ന പ്രൊജക്ടുകൾ തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഗവേണിംഗ് ബോഡി ഉണ്ട്. നമ്മുടെ ഗവൺമെന്റിന്റെ റിട്ടയർഡ് ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആണ് ഈ പറയുന്ന പ്രൊജക്ടുകളെല്ലാം തന്നെ
AFC വേണ്ടി കൃത്യമായി പഠിച്ച് പല സോഴ്സുകളിൽ നിന്ന് നമുക്ക് പദ്ധതികൾ ലഭിക്കും, അതായത് ഗവൺമെന്റിന്റെ പദ്ധതികളായിക്കോട്ടെ, സ്കോളർഷിപ്പുകളായിക്കോട്ടെ, അതാത് കാലങ്ങളിൽ പ്രഖ്യാപിക്കപ്പെടുന്ന മറ്റ് ആനുകൂല്യങ്ങളായിക്കോട്ടെ, ഇപ്പൊ അടുത്ത് കോവിഡിന്റെ മറ്റ് ആനുകൂല്യങ്ങളായിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഒരുപാട് സോഴ്സുകൾ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കണക്കുകൂട്ടി ഏറ്റവും സാധാരണക്കാരന് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിലാണ് പദ്ധതികൾ തയ്യാറാക്കപ്പെടുന്നത്. ഇത്തരം തയ്യാറാക്കുന്ന പ്രൊജക്ടുകൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കുടുംബ കൂട്ടായ്മ വഴിയും അതുപോലെ തന്നെ ആദ്യഘട്ടത്തിലെ AFC ആരംഭം കുറിക്കുമ്പോൾ ആദ്യത്തെ മാസം തന്നെ നമ്മൾ 20 ഇടവക തലത്തിലുള്ള ഹെൽപ്പ് ഡെസ്കുകൾ അല്ലെങ്കിൽ PFC കൾ രൂപീകരിച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 75 PFC കൾ തൃശ്ശൂർ തിരുവനന്തപുരം വിവിധ ഇടവകളിലായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇവിടങ്ങളിലുള്ള PFC കോർഡിനേറ്റർമാർ വഴിയും ഈ പറയുന്ന പ്രൊജക്ടുകൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ് AFC ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബ കൂട്ടായ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന PFC കോർഡിനേറ്റർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും തീർച്ചയായിട്ടും അവരുടെ വകയിലുള്ള ഈ പറയുന്ന PFC നോട്ടീസ് ബോർഡുകളിലും ഇതിനുള്ള അറിയിപ്പുകളും മറ്റു കാര്യങ്ങളും അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഗുണഭോക്താക്കളെ അങ്ങോട്ടിറങ്ങിച്ചെന്ന് കണ്ടെത്തുന്ന രീതിയാണ് ഇപ്പോൾ AFC അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 220 ഇടവകളുള്ള തൃശ്ശൂർ അതിരൂപതയിൽ ഏതാണ്ട് 75 താഴെ ഇടവകൾ മാത്രമാണ് ഇപ്പോൾ PFC പ്രവർത്തിച്ചു വരുന്നത്. തീർച്ചയായിട്ടും 2 കൊണ്ട് കോവിഡിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇതിൽ കൂടുതൽ ഇടവകളിലേക്ക് ചെന്നിറങ്ങാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത്തരം ഇടവകളിലെ ചില ഈ പറയുന്ന സംഘടനകളുടെയോ അല്ലെങ്കിൽ മറ്റു കുടുംബ കൂട്ടായ്മകളുടെയോ ഒരു കോർഡിനേഷനിലായ്മയോ അല്ലെങ്കിൽ അവിടുത്തെ അധികാരികൾ വേണ്ടത്ര ശ്രദ്ധ ഇതിനെ കൊടുക്കാത്തത് കൊണ്ടൊക്കെയാണ് തീർച്ചയായിട്ടും ആ ഇടവകളിലേക്ക് എത്തിച്ചെല്ലാനായിട്ട് സാധിക്കാതിരുന്നിട്ടുള്ളത്. എന്നാൽ പോലും ഇപ്പോൾ നിലവിലുള്ള ഇടവകളിൽ വളരെ മികച്ച രീതിയിൽ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ EWS തുടങ്ങി മറ്റ് എല്ലാ ആനുകൂല്യങ്ങളും സാധാരണ ഇടവകാരിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയിലൂടെ മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും എല്ലാ വൈദികരുടെ അടുത്തും ഒരു പ്രത്യേക അഭ്യർത്ഥന ഉള്ളത് ഇത്തരം വിഷയങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്താൽ മാത്രമേ നാളെ നമ്മുടെ സമുദായം സാമ്പത്തികമായിക്കോട്ടെ, വിദ്യാഭ്യാസപരമായിക്കോട്ടെ, മറ്റ് എന്ത് തലത്തിലായിക്കോട്ടെ ഉന്നതിയിലേക്ക് എത്തണമെങ്കിൽ ഇത്തരം സർക്കാർ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സർക്കാർ അവകാശങ്ങൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ, സ്കോളർഷിപ്പുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മുടെ ഇടവക ജനങ്ങളിൽ വേണ്ടത്ര അവബോധം കൊടുക്കണം. അതുപോലെ തന്നെ ഇടവക ജനങ്ങൾ ഈ പറയുന്ന വിശുദ്ധ കുർബാനയിൽ മധ്യേ അല്ലെങ്കിൽ നോട്ടീസ് ബോർഡുകളിലൂടെയുള്ള അറിയിപ്പുകൾ അല്ലെങ്കിൽ പാരിഷ് ബുള്ളറ്റിനുകളുടെ അറിയിപ്പ് കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഒട്ടനവധി പേര് ഈ പറയുന്ന കാര്യങ്ങളോട് വേണ്ടത്ര ഒരു താല്പര്യം കാണിക്കുന്നില്ല. മുൻ കാലങ്ങളിൽ അവർക്ക് നേരിട്ടുള്ള ചില തിക്താനുഭവങ്ങളായിക്കോട്ടെ, ചില സർക്കാർ ഓഫീസുകളിൽ നിന്ന് അവർക്ക് മടങ്ങിപ്പോരേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെയാണ് ഇനിയും ഒരു അപേക്ഷ വരുമ്പോൾ അവർ തീർച്ചയായിട്ടും അതിന് മുന്നോട്ട് വരരുത്. അപ്പൊ അത്തരം മനോഭാവം അടവജനങ്ങളിൽ മാറ്റേണ്ടത് ഈ പറയുന്ന PFC കളുടെ കോർഡിനേറ്റർമാരുടെ കൂടി ആവശ്യമാണ്. ഇപ്പോൾ AFC ഒരു പുതിയ ഒരു കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഗുണഭോക്താക്കളെ നേരത്തെ തന്നെ കണ്ടെത്തുന്നതിന്, കഴിഞ്ഞ 2 AFC ചെയ്തിട്ടുള്ള പ്രൊജക്ടുകളുടെ വെളിച്ചത്തിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ഒരു കുടുംബ സർവേ AFC ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സർവേ നടത്തുന്ന ഇടവകളിൽ ഈ ഒരു പുതിയ പദ്ധതി വരുന്ന മുറയ്ക്ക് തന്നെ ഏതൊക്കെ കുടുംബങ്ങളാണ് ഈ പദ്ധതിക്ക് അർഹരായവർ, അല്ലെങ്കിൽ ഒരു സ്കോളർഷിപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഏതൊക്കെ വീട്ടിലെ ഏതൊക്കെ കുട്ടികളാണ് ഈ സ്കോളർഷിപ്പിന് അർഹരായവർ എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സർവേ AFC പ്രഖ്യാപിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും AFC കീഴിലുള്ള എല്ലാ ഇടവകളിലും ആ സർവേ നടത്തുന്നതോടൊപ്പം തന്നെ ഇനിയും ഏറ്റവും വേഗത്തിൽ സാധാരണക്കാരിലേക്ക് എത്തുന്നതിനായിട്ട് AFC പ്രവർത്തനങ്ങൾ ഉപകരിക്കും. ഓക്കെ ഓക്കെ, വ്യക്തമാണ്. ഫാദർ ജെയിംസ് കൊക്കവയല്ലേ, ഇപ്പം എല്ലാ രൂപതകളും വിവിധ രൂപതകള് ഇപ്പോൾ ഹെൽപ്പ് ഡെസ്കോ അല്ലെങ്കിൽ അത്തരമുള്ള സംവിധാന ഫെസിലിറ്റേഷൻ സെന്ററുകളൊക്കെ ആയിട്ട് നടക്കുന്നു, മുന്നോട്ട് പോകുന്നുണ്ട്. രൂപതകൾ തമ്മിൽ ഇതിപ്പം ചങ്ങനാശ്ശേരിയിലുള്ള കാർപ്പ് അല്ലെങ്കിൽ അത്തരം ഓരോ രൂപതകളും അതാത് രൂപതകൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്, അതോ എല്ലാ മേഖലകളിലേക്കും ആരെ സമീപിച്ചാലും അവരെയൊക്കെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി മുന്നോട്ട് കാണിക്കുന്നുണ്ടോ, എന്താണ് അതിൽ പറയാനുള്ളത്? നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഇപ്പം രൂപതാ ബേസിലാണെങ്കിലും എല്ലാ രൂപതകളൊന്നുമില്ല, എല്ലാ ക്രൈസ്തവരെയും സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റു രൂപതകളിൽ നിന്നും മറ്റ് സഭകളിൽ നിന്നും ഓർത്തഡോക്സ് യാക്കോബായ സഭകളിൽ നിന്നൊക്കെ പോലും നമുക്ക് EWS ബന്ധപ്പെട്ട എൻക്വയറികളൊക്കെ വരാറുണ്ട്. നമ്മൾ അവർക്കും ആവശ്യമായിട്ടുള്ള സഹായങ്ങളും സാങ്കേതിക സഹായങ്ങളും അതുപോലെ തന്നെ മേടിക്കാൻ ആവശ്യമായിട്ട് ഉള്ള റെക്കമെൻഡേഷൻസോ ഒക്കെ വിളിച്ചു പറയാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മുടെ ഇത് പ്രത്യേകിച്ച് ഇതെല്ലാം ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്. ഒരു വ്യവസായത് ഓഫീസിൽ നിന്നേക്കാൾ ഉപരിയായിട്ട് മെസ്സേജുകളും വെബ്സൈറ്റ് വഴിയും അതുപോലെ തന്നെ വാട്സപ്പ് വഴിയും ഒക്കെ പ്രചരിക്കുന്നു. അതിൽ നമ്മുടെ ഫോൺ നമ്പരും അതുപോലെ തന്നെ മറ്റേ അഡ്രസ്സും ലിങ്കുകളും ഒക്കെ കാണും. അപ്പോഴത് പലയിടത്ത് ചെല്ലുമ്പോൾ ആളുകളെ അത് കിട്ടുന്ന ആളുകള് എവിടെ നിന്ന് കിട്ടിയാലും അവർ നമ്മളെ സമീപിക്കുന്നുണ്ട്. നമ്മൾ അവർക്ക് എല്ലാവർക്കും യാതൊരുവിധ വ്യത്യാസവും സ്വഭാവവ്യത്യാസം പോലും ഇല്ലാതെ നമ്മൾ എല്ലാവർക്കും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതായത് ക്രൈസ്തവരെ എല്ലാ ക്രൈസ്തവ വിഭാഗത്തെയും സഹായിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് ഇത്തരം സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളൊരു സഹായിക്കാം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എല്ലാ ക്രൈസ്തവരും. കാരണം നമ്മളെ
ഒത്തിരിയേറെ നമ്മുടെ സമുദായം ക്രൈസ്തവത്തിലെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നമ്മുടെ ജനസംഖ്യയിൽ വളരെ കുറഞ്ഞു വരുന്നു, ഒത്തിരി ആളുകൾ വിദേശത്തേക്കൊക്കെ പോകുന്നു. അപ്പോൾ ഇവിടെ ഒരു പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് നമ്മളെ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും കൂടി ഒരുമിച്ച് ഒന്നിച്ച് ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളവിടെ സ്വാവ്യത്യാസം നോക്കി നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചെയ്യുന്നത് ഉചിതമായിരിക്കില്ല. നമ്മുടെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ സഭകളുടെയും നിലനിൽപ്പിനെ നമ്മളെ മുന്നിൽ കാണുകയാണെങ്കിൽ നമ്മളെ ഒരുമിച്ച് ഐക്യത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഓക്കെ, ശ്രീ ജോമി ജോൺസൺ, മറ്റൊരു കാര്യം പറയട്ടെ. ഇപ്പം രണ്ടുപേരുമൊക്കെ ഒത്തിരി നിരവധി സ്കീമുകളെ പറ്റി പറയുന്നു, ബോധവൽക്കരണങ്ങൾ കൊടുക്കുന്നു. പക്ഷെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും സാങ്കേതിക തടസ്സം വില്ലേജ് ഓഫീസിൽ നിന്ന്, ഇപ്പൊ EWS സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു തടസ്സം നേരിട്ടാൽ, അല്ലെങ്കിൽ വിധവകൾക്കുള്ള ധനസഹായം എവിടെ കൊടുക്കണം, കളക്ടറേറ്റിൽ കൊടുക്കണമോ എവിടെ കൊടുക്കണം, അല്ലെങ്കിൽ അതിന്റെ അത്തരം കാര്യങ്ങൾ ഒരു സാങ്കേതിക തടസ്സം നേരിട്ടാൽ എന്ത് രീതിയിലുള്ള സഹായമാണ് ഇത്തരം ഹെൽപ്പ് ഡെസ്കുകൾ ഫെസിലിറ്റേഷൻ സെന്ററുകളും നൽകുന്നത്? അതൊന്ന് വിശദീകരിക്കാം. കാരണം അതോ ഇത് വെറുതെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഉള്ള ചില തള്ളുകളായി മാത്രമാണോ ആളുകൾ കാണുന്നത്? അതുകൊണ്ടാണ് ആളുകളുടെ പങ്കാളിത്തക്കുറവ്. ഇത്തരം കാര്യങ്ങളിൽ അവരെ സഹായിക്കുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് പറയാം. വളരെ നല്ല ചോദ്യമാണ് ശ്രീ റോണി അഗസ്റ്റിൻ. നമ്മൾ വെറുതെ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നവർ മാത്രമാണോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയല്ല എന്ന് എനിക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ പറയാൻ പറ്റും. കാരണം നമുക്ക് രണ്ട് ഹെൽപ്പ് ഡെസ്ക് നമ്പറുകൾ നമുക്കുണ്ട്. അതിരൂപതയിലെ ഫാമിലി അപ്പസ്റ്റോലേറ്റിന്റെ കീഴിലെ ഒരു പ്രത്യേകമായിട്ട് ഒരു ഓഫീസ് സംവിധാനമായി എത്തിക്കുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊജക്ടുകൾ തയ്യാറാക്കി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഒരു വാട്സപ്പിലൂടെ ഏറ്റവും വേഗത്തിൽ, അല്ലെങ്കിൽ ടെലിഗ്രാമിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ, ഇടവക ജനങ്ങളിലേക്ക്, ഇടവക ഗ്രൂപ്പുകളിലേക്ക്, കുടുംബ കൂട്ടായ്മ ഗ്രൂപ്പുകളിലേക്ക് മെസ്സേജ് ഫോർവേഡ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ആ മെസ്സേജിന്റെ താഴെ ഈ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് ഉണ്ടായിരിക്കും. ഈ ലിങ്കിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തിക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും പരിശോധിക്കാം. ഈ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഇവർക്ക് ഇത് അപേക്ഷയുമായിട്ട് വില്ലേജിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോ ഇത്തരം ഒരു അറിവ് ലഭിക്കുന്ന ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ഒരു വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ പഞ്ചായത്ത് ഓഫീസിലോ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് എന്തെങ്കിലും തടസ്സം നേരിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ഈ മെസ്സേജിന്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് ഹെൽപ്പ് ഡെസ്ക് നമ്പറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. AFC ഓഫീസ് നമ്പറുകൾ ഉണ്ട്. ഈ നമ്പറുകളിലേക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അവർക്ക് വിളിക്കാവുന്നതാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും അതിന്റെ ഈ പ്രൊജക്ട് അവർക്ക് ലഭിക്കുന്നത് വരയ്ക്കുള്ള സാങ്കേതികവും അല്ലെങ്കിൽ മറ്റ് നിയമപരമായിട്ടുള്ള എന്ത് സഹായവും AFC കോർഡിനേറ്റർമാർ ഈ പറയുന്ന നമ്പറുകളോട് അവർക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ഇടവകയിൽ PFC ഉണ്ടെങ്കിൽ, പാരിഷ് ഫെസിലിറ്റി സെന്റർ ഉണ്ടെങ്കിൽ, അവിടുത്തെ കോർഡിനേറ്റർമാർ വഴിക്കും ഈ പറയുന്ന പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും അവരെ വിളിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ട് അവർ ഓഫീസിൽ എത്തിക്കഴിഞ്ഞ് എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ അതിന് ഒരു മറുപടി കൊടുക്കുക, അതോടൊപ്പം തന്നെ അവരുടെ സഹകരിക്കുക. ആ പ്രൊജക്റ്റ് അവർക്ക് അല്ലെങ്കിൽ ആ സഹായം അവർക്ക് നേടിയെടുക്കുന്നത് വരെ അവരെ അങ്ങോട്ട് വിളിച്ച് അവർക്ക് ആവശ്യമായ സഹായം നൽകുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനമാണ് AFC നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ലഭ്യമായിട്ടുള്ള രണ്ട് നമ്പറുകളുണ്ട്. ആ ഹെൽപ്പ് ഡെസ്ക് നമ്പറുകളിലേക്ക് അവർക്ക് ഈ പറയുന്ന ഓഫീസ് ടൈമിൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് വിളിക്കാവുന്ന ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലെ പ്രൊജക്ടുകൾ കൊടുത്ത് വാട്സപ്പിലൂടെ വിടുന്ന ഒരു തള്ളുകൾ മാത്രമല്ല, അവരുടെ കൂടെ ചെന്ന് അവരെ ഗുണഭോക്താക്കൾ കണ്ടെത്തി അവരുടെ കൂടെ നിന്ന് അവർക്ക് ആ ഒരു ആനുകൂല്യം നേടിയെടുക്കുന്നതിന് ഒപ്പം നിൽക്കുകയാണ് AFC പ്രവർത്തന ശൈലി. ഓക്കെ ഓക്കെ, വളരെ വ്യക്തമാണ്. നിരവധി കാര്യങ്ങൾ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് വേണ്ടി ധനസഹായങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സർക്കാരിൽ നിന്ന് വരേണ്ട നിരവധി ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി രൂപതകളുടെ വിവിധ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുവന്റെ ഭൗതികപരമായ നിലനിൽപ്പിന് വേണ്ടി സഭാ സംവിധാനങ്ങൾ പ്രവർത്തിച്ച് അവന്റെ കാൽച്ചവട്ടിലെ മണ്ണ് ഒലിച്ചു പോകാതെ കാത്തു സംരക്ഷിക്കുന്നുവെങ്കിൽ മാത്രമാണ് അവന് ആത്മീയപരമായിട്ടും സഭയോടും സഭാ സംവിധാനങ്ങളോടും വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഫെസിലിറ്റേഷൻ സെന്ററുകൾ, ഹെൽപ്പ് ഡെസ്കുകൾ, വിവിധ സംവിധാനങ്ങളൊക്കെ വിവിധ രൂപതകളിൽ പ്രവർത്തിക്കുന്ന ആശാവഹമാണ് എങ്കിലും ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഒരു താഴേത്തട്ടിലേക്കുള്ള ഒരു ബോധവൽക്കരണങ്ങൾ അല്ലെങ്കിൽ സഹായ സംവിധാനങ്ങൾ, ഇടവകകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മൾ ഈ ചർച്ചയിൽ നിന്നൊക്കെ അത്തരം കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്? ഓരോ ഇടവക അംഗങ്ങൾക്കും ഓരോ വിശ്വാസികളുടെയും നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങളാണ്. അതിനെ ഏറ്റെടുക്കേണ്ടത് ഇടവക സംവിധാനങ്ങൾ തന്നെയാണ്. വികാരി അച്ഛന്മാരും വിവിധ സംഘടനകളും കുടുംബ കൂട്ടായ്മകളുമാണ് അത് ഏറ്റെടുക്കേണ്ടത്. അത്തരം വിഷയങ്ങളാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്തത്. ഇത്തരം വിഷയങ്ങളിൽ, ഭൗതികപരമായ വിഷയങ്ങളിൽ അവനെ സഹായിക്കുന്ന ഫെസിലിറ്റേഷൻ സെന്ററുകൾ, ഹെൽപ്പ് ഡെസ്കുകൾ, ഇത്തരം സംവിധാനങ്ങളുടെ ലക്ഷ്യവും അവ നേരിടുന്ന പ്രതിസന്ധികളുമാണ് ഇന്ന് ഫയർ റൂമിൽ ചർച്ച ചെയ്തത്. നമ്മളോടൊപ്പം പ്രതികരണങ്ങൾക്കായിട്ട് വന്നിട്ടുള്ള ചങ്ങനാശ്ശേരി അതിരൂപത കാർപ്പ് ഡയറക്ടർ ഫാദർ ജെയിംസ് കൊക്കാവയലിനും തൃശൂർ അതിരൂപത ഫെസിലിറ്റേഷൻ സെന്റർ AFC കൺവീനർ ശ്രീ ജോമി ജോൺസനും പ്രത്യേകം നന്ദി പറയുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം മറ്റൊരു വിഷയമായി കാണാം.
അതുവരേക്കും ഏവർക്കും ഗുഡ് ബൈ.